ആയുർവേദ, ഹോമിയോ, സിദ്ധ, യുനാനി, ഫാർമസി, അഗ്രികൾച്ചർ ഒക്കെ പോലുള്ള മറ്റ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലേക്കുള്ള മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. മുഴുവനായിട്ടും കാണുകയും കേൾക്കുകയും ചെയ്യുക. അതിനുശേഷം മാത്രം നിങ്ങളുടെ ഓപ്ഷൻ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോവുക. മാറ്റങ്ങളെന്ന് പറയുന്നത് പുതുതായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാമെന്നുള്ളതാണ്. രണ്ടാം ഘട്ടത്തിൽ കൊടുക്കാത്ത കോഴ്സുകളുണ്ടെങ്കിൽ ആ കോഴ്സുകൾ ആഡ് ചെയ്യാനും റീഅറേഞ്ച് ചെയ്യാനും ഒക്കെയുള്ള നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ടായിരിക്കുന്നതാണ്. ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും രജിസ്റ്റർ ചെയ്ത ഫീസ് അടച്ച ആളുകൾക്ക് മൂന്നാം ഘട്ടത്തിൽ ഫീസ് അടക്കേണ്ടതില്ല. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത ആളുകളാണെങ്കിൽ അവരെന്ത് ചെയ്യുക, അവർക്ക് 5000 രൂപ ഫീസ് ഉണ്ടാവും. ആ ഫീസ് അവർ അടക്കുക. നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്യൂഷൻ ഫീസിലേക്ക് ആ ഒരു എമൗണ്ട് വകയിരുന്നതാണ്. ലഭിച്ചിട്ടില്ല, നിങ്ങൾക്ക് റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ അവസാന തീയതി 21-ാം തീയതി വൈകുന്നേരം 4 മണി വരെയാണ്. നോട്ടിഫിക്കേഷനിൽ അണ്ടർലൈൻ ചെയ്തിരിക്കുന്നൊരു പാർട്ടുണ്ട്, അതിങ്ങനെയാണ് പറയുന്നത്. രണ്ട് ഘട്ട അലോട്ട്മെൻറ്റുകളിൽ മേൽ പറഞ്ഞ കോഴ്സുകൾ അഡ്മിഷൻ ലഭിച്ചവരും ഓപ്ഷൻ നൽകിയിട്ടും അലോട്ട്മെൻ്റ് ഒന്നും ലഭിക്കാത്തവരും മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിനായി പരിഗണിക്കപ്പെടണമെങ്കിൽ ഓൺലൈൻ ഓപ്ഷൻ രജിസ്ട്രേഷൻ നിർബന്ധമായിട്ടും നടത്തേണ്ടതാണ്. ഇതുവരെ അഡ്മിഷൻ ലഭിക്കാത്ത ആളുകൾ, ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നിലും രണ്ടിലും കൊടുത്തിട്ടുണ്ടല്ലോ എന്നുള്ള ധാരണയിൽ ഇരിക്കരുത്. നിർബന്ധമായിട്ടും നിങ്ങൾ ഈ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്ത് കൺഫേം, അത് എക്സ്പയർ ആയി, ഒന്നും രണ്ടും എക്സ്പയർ ആയി. ഇതൊരു മോപ്പപ്പ് പോലെ നടക്കുന്ന അലോട്ട്മെൻറ്റാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, അത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എന്നാൽ ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് കിട്ടിയ ആളുകൾക്ക് വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യണമെന്നില്ല. അവർക്ക് കിട്ടിയിരിക്കുന്ന അലോട്ട്മെൻറ്റ് ഉപയോഗിച്ച് അവർക്ക് ആ കോളേജിൽ ജോയിൻ ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. 24-ാം തീയതി ഇതിന് താൽക്കാലിക അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുകയും 25-ാം തീയതി ഫൈനൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുകയും 27 മുതൽ 30 നടക്ക് കോളേജിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള സമയമായിരിക്കും. കൂടാതെ ഒരു കോളേജ് പുതുതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കേരള അക്കാഡമിക് ഓഫ് ഫാർമസി കണ്ടല കാട്ടാക്കാടാണ്. അവിടെ നിങ്ങൾക്ക് ബി ഫാം കോഴ്സിന് വേണ്ടിയിട്ട് സീറ്റുകളുണ്ടാവും. ആ കോളേജ് നിങ്ങൾക്ക് പുതുതായിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് മറ്റൊരു അവസരം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ കിട്ടിയിട്ട് പോവാതെ കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റുമെന്ന് ഉറപ്പുള്ള കോളേജുകളിൽ മാത്രം നിങ്ങൾ ഓപ്ഷൻ കൊടുക്കുകയും കോഴ്സുകൾ ചൂസ് ചെയ്യാനും ശ്രമിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി ചോദിക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് സേഫ് വളപ്പുള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയോ ചോദിക്കാവുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.